മൾട്ടിപ്ലിക്കേഷൻ ഓഫ് എ പോളിനോമിയൽ ബൈ എ പോളിനോമിയൽ എന്ന് പറഞ്ഞാൽ ഒരു ബൈനോമിയലും തമ്മിലുള്ള മൾട്ടിപ്ലിക്കേഷൻ ആണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ഇപ്പൊ 3a പ്ലസ് 4b ഇൻറ്റു 2a പ്ലസ് 3b ഇത് നമ്മൾ ചെയ്യേണ്ടത് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് വേണം ചെയ്യാൻ. ഫസ്റ്റ് ടേം വെച്ചിട്ട് ഇവരെ രണ്ടാളെ തുറക്കാം, സെക്കൻഡ് ടേം വെച്ചിട്ടും ഇവരെ രണ്ടാളെ തുറക്കാം. അപ്പൊ 3 ഇൻറ്റു 2a 3a ഇൻറ്റു 2a 3 2s are 6 a ഇൻറ്റു a സ്ക്വയർ. അടുത്തത് 3a ഇൻറ്റു 3b അപ്പൊ 3 3s are എത്രയാണ് 9 a ഇൻറ്റു b ab പ്ലസ് 4b ഇൻറ്റു 2a 4 2s are 8 bയും aയും പ്ലസ് 4b ഇൻറ്റു 3b 4 3s are എത്ര 12 b സ്ക്വയർ. അപ്പൊ ഇതുപോലെ എഴുതാം. ഇനി നമുക്ക് നോക്കിയതിൽ കോമൺ ആയിട്ട് രണ്ടുപേരുണ്ടല്ലോ എ ബി എന്ന് എഴുതിയാലും ബി എന്ന് എഴുതിയാലും സെയിം ആട്ടോ. 6a സ്ക്വയർ പ്ലസ് 9bയും 8bയും കൂടി ആഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടും 17ab കിട്ടും, അല്ലെങ്കിൽ ബി എന്ന് കിട്ടും പ്ലസ് 12b സ്ക്വയർ. ഓക്കെ, ഇതുപോലെ നിങ്ങൾ എഴുതാം. ഇനി ബൈനോമിയൽ ബൈ ട്രൈനോമിയൽ. ബൈനോമിയലും ട്രൈനോമിയലും തമ്മിലുള്ളതാണ്. അത് നമുക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് ചെയ്യാം. ഇവിടെ ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. അതിനുള്ള സ്പേസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഇല്ല, ബട്ട് ഞാൻ ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഫസ്റ്റ് നിങ്ങൾ ഈ രണ്ട് ടേംസ് വെച്ചിട്ട് ബ്രാക്കറ്റ് ഓപ്പണിങ് ചെയ്യാം, നമ്മളിപ്പോ ചെയ്ത മാതിരി ഇങ്ങനെ. ഓക്കെ, അതിനുശേഷം എന്ത് ചെയ്യുക, ആ ഒരു ടേമിന്റെ കൂടെ ഇത് മൈനസ് ചെയ്യാം. മൈനസ് ചെയ്യുമ്പോൾ ഇത് മൈനസ് വെച്ചിട്ട് ഓപ്പൺ ചെയ്യണം. ഇത് ഓപ്പൺ ചെയ്തിട്ട് ഇതിന്റെ കൂടെ 6 എൻറ്റർ ചെയ്യണം. നമുക്ക് എന്തായാലും പ്രോബ്ലത്തിൽ നമുക്ക് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എക്സസൈസ് 9.4 വീഡിയോ ചെയ്യാം. 2x plus 5 into 4x minus 3. സോ ഇത് ചെയ്യുമ്പോൾ നമ്മൾ എല്ലാ ബ്രാക്കറ്റ്സും ഇൻഡിവിജ്വലി ഓപ്പൺ ആക്കും. സോ 2x into 4x plus 2x into minus 3 plus 5 into 4x plus minus 5 into 3. So 4 2s are 8x square minus 3 2s are 6x plus 5 4s are 20x minus 15 എന്ന് കിട്ടി അല്ലേ. നമ്മളൊന്നുകൂടി സോൾവ് ചെയ്യുമ്പോൾ ഇത് എത്ര കിട്ടും 8x square plus 14x minus ഇതാണ് നമ്മുടെ ആൻസർ. ഇതും ഓക്കെ. അടുത്തത് y minus 8 into 3y minus 4. സോൾവ് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഞാൻ ജസ്റ്റ് വരക്കില്ല. y into 3y plus y into 4 plus ആയിട്ടൊരു മൈനസ് എടുക്കാം 8 into 3y നെഗറ്റീവ് നെഗറ്റീവ് പോസിറ്റീവ് 8 into 4. So 3y minus 4y minus 8 3s are is 24y plus 8 4s are 12. So നമ്മൾ 3y minus 28 plus 12. Okay. Next one 2.5 into 2.5 L plus 0.F. So ഇത് നമുക്ക് ചെയ്യാം. 2.5 into 2.5 plus 2.5 L into 0.5 into minus 0.5 to 2.5 L plus minus 0.5 into 0.5 M. So first one multiply by 6.25 L square. ഈ ഒരു ടേമും ക്യാൻസൽ ആയി പോകും. നോക്കിക്കേ സെയിം ടേംസ് തന്നെയാണ് വന്നിട്ടുണ്ട്, അപ്പൊ ക്യാൻസൽ ആയി പോകും. ബാക്കി നമുക്ക് 0.5 into 0.5 minus 0.25 M square. സോ ഇതാണ് നമ്മുടെ ഫൈനൽ ആൻസർ. ഓക്കെ, നെക്സ്റ്റ് വൺ a3b into x plus 5. സോ a plus 3b എന്ന് പറയുന്നത് ഇൻറ്റു ചെയ്യുക a into x ax plus a into 5 plus 3bx plus 3b into 5. So ax plus 5a plus 3bx plus 15b. സോ ഇതിൽ പ്രത്യേകിച്ച് ഒന്നും നമുക്ക് ക്യാൻസൽ ചെയ്യാനില്ല. നമുക്ക്
ഇതുപോലെ തന്നെ. ഓക്കെ, നെക്സ്റ്റ് വൺ 2pq plus 3q square into 3pq minus 2q square. സോ ഈ ഒരു പ്രോബ്ലം ചെയ്യാനായിട്ട് നമുക്ക് നോക്കേണ്ടത് 2pq into 3pq minus 2pq into 2q square. ഈ മൈനസ് ഇട്ടേക്കെന്തെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ടേമിലോ, ഒന്നല്ലെങ്കിൽ ഇതിന് അല്ലെങ്കിൽ ഇതിന് മൈനസ് ഉണ്ടെങ്കിൽ മൈനസ്, പ്ലസ് 3q സ്ക്വയർ ഇൻറ്റു 3pq, അടുത്തത് ഈ ഒരു ടേമും ഈ ഒരു ടേമും ലാസ്റ്റ് മൈനസ് 3q സ്ക്വയർ മൈനസ് 2q സ്ക്വയർ. സോ ഇത് എത്ര കിട്ടും? 3 2s are 6p സ്ക്വയർ q സ്ക്വയർ മൈനസ് 4p ക്യൂബ്, ക്യൂബ് 3 പ്രാവശ്യം ഉണ്ട്. അടുത്തത് പ്ലസ് 3 3s are 9p q 3 times q. അടുത്തത് മൈനസ് minus 3 2s are 6 q raised to 4. അപ്പൊ ഇതിന്റെ ഒരു ആൻസർ 6 സ്ക്വയർ. ഇനി ഈ രണ്ടെണ്ണം കൂടി നമുക്ക് ചെയ്യാം. അപ്പൊ നമുക്ക് എത്ര കിട്ടും? 6p സ്ക്വയർ q സ്ക്വയർ, ഇവിടെ എത്ര കിട്ടും? പ്ലസ് 5p q ക്യൂബ് മൈനസ് 6q raised to 4. ഇതായിരിക്കും നമ്മുടെ ആൻസർ. നമുക്ക് ലാസ്റ്റ് പ്രോബ്ലം അത് 3/4 a സ്ക്വയർ പ്ലസ് 3b സ്ക്വയർ ഇൻറ്റു ഈ ഒരു 4 ഓപ്പറേഷൻ പെർഫോം ചെയ്തിട്ട് എഴുതാം. 4a സ്ക്വയർ മൈനസ് 4 into 2/3 b സ്ക്വയർ. 4 2s are 8. 4a സ്ക്വയർ മൈനസ് 8/3b സ്ക്വയർ എന്നാണ് നമ്മൾ ചെയ്യേണ്ടത്. സോ 3/4 a സ്ക്വയർ പ്ലസ് 3b സ്ക്വയർ ഇൻറ്റു 4a സ്ക്വയർ മൈനസ് 8/3 സ്ക്വയർ. ഇതാണ് നമ്മൾ പെർഫോം ചെയ്യേണ്ടത്. ഓക്കെ, അതെങ്ങനെ ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. അപ്പൊ 3/4 a സ്ക്വയർ ഇൻറ്റു 4a സ്ക്വയർ മൈനസ് 3/4 a സ്ക്വയർ ഇൻറ്റു 8/3b സ്ക്വയർ പ്ലസ് 3b സ്ക്വയർ ഇൻറ്റു 4a സ്ക്വയർ മൈനസ് 3b സ്ക്വയർ ഇൻറ്റു 8/3b സ്ക്വയർ. സോ ഇവിടെ നമുക്ക് 4ഉം 4 ഒക്കെ വന്നത് കട്ട് ചെയ്ത് കളയാം. 4ഉം 8ഉം 2 ടൈംസ് 3ഉം 3ഉം കട്ടാവും. ഇവിടെ 3ഉം 3ഉം കട്ടാവും. സോ ഇവിടെ നമുക്ക് എത്ര കിട്ടും? 3a raised to 4. ഇവിടെ a സ്ക്വയറും b സ്ക്വയർ ഉണ്ട്, മൈനസ് 2b raised b സ്ക്വയർ a സ്ക്വയർ പ്ലസ് 4 3s are 12 a സ്ക്വയർ b സ്ക്വയർ മൈനസ് 8b raised to 4. അപ്പോൾ ഇവിടെ 3a raised to 4. ഇത് രണ്ടും കൂടി സബ്ട്രാക്ട് ചെയ്യുമ്പോൾ നമുക്ക് പ്ലസ് 10a സ്ക്വയർ b സ്ക്വയർ സെയിം ടേംസ് ആയതുകൊണ്ടാണ് മൈനസ് 8b raised to 4 ആണ്. ഓക്കെ, ഇതാണ് കറക്റ്റ് ആണ്. നെക്സ്റ്റ് വൺ നോക്കാം. ഫൈൻഡ് ദ പ്രൊഡക്റ്റ് ആണ് ഈ ഒരു ക്വസ്റ്റ്യൻ. ഫസ്റ്റ് വൺ നമുക്ക് ചെയ്യാം. ഫൈൻഡ് ദ പ്രൊഡക്റ്റിൽ 5 minus 2x into 3 plus x. സോ ഇത് എത്ര കിട്ടും? 5 into 3 15, 5 into x 5x, minus 2 into 3 minus 6x, minus 2 into x minus 2x square. So 15 plus ഇത് രണ്ടും കൂടി ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 5x minus 6x minus x plus 2x square. So ഇതാണ് ആൻസർ. സെക്കൻഡ് വൺ ചെയ്യാം. x plus 7y into 7x minus 5. So x into 7x 7x square plus x into minus y plus 7y into 7x plus 7y into minus 5. So 7x square കിട്ടി പ്ലസ് അല്ല ഇവിടെ മൈനസ് എക്സ് വൈ ആണ്. പിന്നെ 7x സ്ക്വയർ എക്സ് വൈ അല്ലെ, 7 അല്ല 49xy പ്ലസ് 7y സ്ക്വയർ മൈനസ് 7y സ്ക്വയർ. സോ നമുക്ക് ഇവിടെ
7x സ്ക്വയർ. ഇത് രണ്ടും കൂടി മൈനസ് ചെയ്യുമ്പോൾ 49 നിന്ന് 1 മൈനസ് ചെയ്യുമ്പോൾ മൈനസ് പ്ലസ് 48xy മൈനസ് 7y സ്ക്വയർ. ഇതാണ് ആൻസർ. ഇതാണ് നമ്മുടെ ആൻസർ. അടുത്തത് ചെയ്യാം. a square plus b into a plus b the whole square. So ഇതാണ് നമ്മൾ ചെയ്യുമ്പോൾ a cube plus a square b square plus ab plus so a into b ab plus b into b cube വരും. ഓക്കെ, അപ്പൊ ഈ ഒരു നമുക്ക് ചെക്ക് ചെയ്യാം. a cube a square b square ab plus b. ഓക്കെ, കറക്റ്റ് ആണ് ആൻസർ. ഇനി ഫോർത്ത് വൺ നോക്കാം. p square q square into p minus q square into 2p plus q. സോ ഇതിൽ നമ്മൾ നോക്കിയേ, p സ്ക്വയറും ഇതും കൂടി ചെയ്യുമ്പോൾ 2p ക്യൂബ് വരും. അടുത്തത് രണ്ടും കൂടി ചെയ്യുമ്പോൾ എന്ത് കിട്ടും? പ്ലസ് p സ്ക്വയർ ക്യൂബ് മൈനസ്, ഇവിടെ ഒരു മൈനസ് ആണ്, മൈനസ് q സ്ക്വയർ ഇൻറ്റു 2p q സ്ക്വയർ മൈനസ് q സ്ക്വയർ ഇൻറ്റു q ക്യൂബ്. ഓക്കെ, അപ്പൊ നമ്മുടെ ആൻസർ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. p ക്യൂബ് plus 2 plus p square q square p square q minus 2p q square minus q cube. ഓക്കെ ഓക്കെ, നമുക്ക് ഇതും കൂടി സോൾവ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് വൺ എക്സ് സ്ക്വയർ മൈനസ് 5 ഇൻറ്റു എക്സ് പ്ലസ് 5 പ്ലസ് 25. സോ എക്സ് സ്ക്വയർ ഇൻറ്റു എക്സ് എന്ന് പറയുമ്പോൾ എത്ര കിട്ടും? എക്സ് ക്യൂബ് എക്സ് ഇൻറ്റു 5x square minus 5 into x minus 5x minus 5 into plus 5 minus 25 plus 25. So plus 25 minus 25 cut type. So now the answer is x cube plus 5x square minus 5x. Okay. Next one come second question. So a square plus 5 into b cube plus 3. ഇത് എത്രയാണെന്ന് നമുക്ക് ആദ്യം കണ്ടുപിടിക്കാം. a square into b cube എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ചെയ്തത് a square b cube plus a square 3a square plus 5b cube plus 5 3s are 15. So നമുക്ക് ഇത് വെച്ചിട്ട് a square b cube plus 3a square plus 5b cube plus 15 plus നമ്മുടെ എന്താണുള്ളത്? പ്ലസ് ഒരു 5 കൂടി. So a square b cube plus 3a square plus 5b cube plus 20 ആണ് നമ്മുടെ ആൻസർ. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് വൺ നോക്കാം. അടുത്തത് ടി പ്ലസ് എസ് സ്ക്വയർ ഇൻറ്റു ടി സ്ക്വയർ മൈനസ് എസ്. സോ ഇത് നമുക്ക് ചെയ്യുമ്പോൾ ടി ഇൻറ്റു ടി സ്ക്വയർ ടി ക്യൂബ് മൈനസ് ടി ഇൻറ്റു എസ് ടി എസ് പ്ലസ് എസ് സ്ക്വയർ ടി സ്ക്വയർ മൈനസ് എസ് ക്യൂബ്. ഓക്കെ, ഇതാണ് നമ്മുടെ ആൻസർ നമുക്ക് വരുന്നത്. നെക്സ്റ്റ് വൺ നോക്കാം. എ പ്ലസ് ബി ഇൻറ്റു സി മൈനസ് ഡി പ്ലസ് എ മൈനസ് ബി ഇൻറ്റു സി പ്ലസ് ഡി. സോ ഇതൊരു ബിഗ് പ്രോബ്ലം ആണ്. സോ അത് നമുക്ക് ബാക്കിയുള്ള നമുക്ക് ഈ ഒരു പ്രോബ്ലം ചെയ്യാം. സോ ഇതിൽ എ പ്ലസ് ബി ഇൻറ്റു സി മൈനസ് ഡി പ്ലസ് എ മൈനസ് ബി ഇൻറ്റു സി പ്ലസ് ഡി plus 2 into AC plus VD. So ഇത് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഇവിടെ ഓപ്പൺ ചെയ്യുക. A into C AC plus minus AD plus BC minus BD. അടുത്തത് ഈ ഒരു സെറ്റ് ആണ്. പ്ലസ് കൊടുക്കുക A into C AC plus AD plus minus BC plus minus BD plus 2 into AC 2AC plus 2 into BC 2BD. ഇനി എ ഡി ഉണ്ട്, എ സി ഉണ്ട്, അതുപോലെ തന്നെ ഇവിടെ എ സി ഉണ്ട്. അപ്പൊ 2AC അതുപോലെ മൈനസ് എ ഡി ഉണ്ട്, പ്ലസ് എ ഡി ഉണ്ട്. സോ രണ്ടും ക്യാൻസൽ ചെയ്യാം. ബി സി ഉണ്ട്, മൈനസ് ബി സി ഉണ്ട്, അതും ക്യാൻസൽ ചെയ്യാം. മൈനസ് ബി ഡിയും മൈനസ് ബി ഡി ഉണ്ട്. സോ മൈനസ് 2BD എഴുതാം. അതുപോലെ എ സി ഓൾറെഡി നമ്മൾ എടുത്തതാണ്. ഇനി ബാക്കിയുള്ളത് ഈ ഒരു ടേം മാത്രമേ ഉള്ളൂ. സോ 2AC പ്ലസ് 2BD. ഇതിൽ 2BDയും BDയും ക്യാൻസൽ ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 24AC. Okay. Addition
എന്ന് പറഞ്ഞാൽ AC plus AC എന്ന് പറഞ്ഞാൽ 2AC ആണ്. ഓക്കെ, അവിടെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആകരുത് ഒട്ടും. ഓക്കെ, അപ്പൊ ഈ ഒരു പ്രോബ്ലം നമ്മൾ സോൾവ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നെക്സ്റ്റ് പ്രോബ്ലം നോക്കാം. ഓക്കെ, നമ്മൾ ഇനി ചെയ്യുന്നത് ഈ ഒരു പ്രോബ്ലം ആണ്. അപ്പൊ എക്സ് പ്ലസ് വൈ ഇൻറ്റു 2x plus y plus x plus 2y into x minus 5. So the bracket open ചെയ്യാം. x into 2x 2x square, x into y xy, y into 2x 2yx, y into y y square plus x into x x square, x into minus 5 minus xy, 2 into x plus 2yx, 2 into minus 5 minus 2y square. ഓക്കെ, അപ്പൊ എക്സ് സ്ക്വയർ ഇവിടെ ഉണ്ട്, അതുപോലെ ഇവിടെ ഒരു എക്സ് സ്ക്വയർ ഉണ്ട്. അപ്പൊ 3x സ്ക്വയർ ആയി. എക്സ് വൈ ഇവിടെ ഉണ്ട്, മൈനസ് എക്സ് വൈ ഉണ്ട്. അപ്പൊ ഇത് രണ്ടും ക്യാൻസൽ ചെയ്ത് തരാം. അതുപോലെ 2xy ഉണ്ട് പ്ലസ് 2xy ഉണ്ട്. അപ്പൊ 4yx ഉണ്ട്. അതുപോലെ വൈ സ്ക്വയറും മൈനസ് 2y സ്ക്വയറും. സോ നമുക്ക് എത്ര വൈ സ്ക്വയർ? മൈനസ് 1y സ്ക്വയർ ആയിട്ട് കിട്ടാം. മൈനസ് 1y സ്ക്വയർ. ഓക്കെ, അപ്പൊ ഈ ഒരു ആൻസർ നമുക്ക് ചെക്ക് ചെയ്യാം. ഒരു ആൻസർ നമുക്ക് കിട്ടുന്നത് 3x സ്ക്വയർ മൈനസ് 4xy മൈനസ് 5 സ്ക്വയർ. സോ ആൻസർ ഇസ് കറക്റ്റ്. സോ നമുക്ക് ഇനി അടുത്ത പ്രോബ്ലം കൂടി ചെയ്യാം. അടുത്തൊരു പ്രോബ്ലം ഇതിന്റെ തൊട്ടിപ്പുറത്ത് കിടക്കുന്ന ആ ഒരു പ്രോബ്ലം ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ദാറ്റ് ഇസ് x plus y into x square minus xy plus y square. ഈ ഒരു പ്രോബ്ലം x into x square x cube, x into xy minus x square y, x into y xy square. ഇനി y into x square y x square. ഇനി y into xy minus xy square plus y cube. ഓക്കെ, ഇതിൽ നമുക്ക് സെയിം ടേംസ് എന്താണെന്ന് നോക്കാം. എക്സും വൈയും ഉണ്ട്. അപ്പൊ ഇത് രണ്ടും ക്യാൻസൽ ആയി പോയി. വൈയും എക്സും ഉണ്ട്. സോ അപ്പൊ ഇതും ക്യാൻസൽ ആയി പോയി. ഫൈനൽ ആൻസർ എക്സ് ക്യൂബ് പ്ലസ് വൈ ക്യൂബ് ആണ് നമ്മുടെ ഫൈനൽ ആൻസർ. ഓക്കെ, നമ്മുടെ ഇനി ഈ ഒരു പ്രോബ്ലം ആണ് ചെയ്യാൻ പോകുന്നത്. 1.5x. ഓക്കെ, 1.5x minus 4y into 1.5x plus 4y plus 3 minus 4.5x plus 12y. So ഈ ഒരു പ്രോബ്ലം ചെയ്യുമ്പോൾ നമ്മൾ 1.5x into 1.5x plus 1.5x into 4y plus 1.5x into 3 minus 4y into 1.5x plus minus 4y into 4y minus 4y into 3. ഈ ഒരു പോർഷൻ ഞാൻ എഴുതിയിട്ടില്ല, നമുക്ക് അത്രയും സ്പേസ് ഇല്ല. അപ്പൊ നമുക്ക് ആദ്യം ഇതിന്റെ ഒരു സൊല്യൂഷൻ കണ്ടിട്ട് നമുക്ക് സോ ഇവിടെ നമുക്ക് എത്ര കിട്ടും? 2.25x square plus 6.0xy plus 4.5x minus 6.0xy minus 16y square minus 12y. അപ്പൊ ഈ ഒരു പോർഷന്റെ കൂട്ടത്തിൽ നമുക്ക് മറ്റേ ഈ ഒരു നമ്മുടെ ആദ്യം കിടക്കുന്ന ആ ഒരു ഈ ഒരു ടേമില്ലേ 4.5x plus 12 അതും കൂടി ആഡ് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ ഇതൊന്ന് ഞാൻ ഇവിടെ എടുത്തെഴുതാം. 2.25x square plus 6.0xy plus 4.5x minus 6.0xy minus 16y square minus 12y minus 4.5x plus 12y. ഇനി ഇതിന് നമുക്ക് സെയിം ടേംസിന് നോക്കിയെടുക്കാം. അപ്പൊ 2.5x square ഉണ്ട്. ഓക്കെ, ഇവിടെ ഇതും ക്യാൻസൽ ആയി പോകും. സെയിം ടേംസ് ആ, ഇതും ക്യാൻസൽ ആവും. സെയിം ടേംസ് 12yയും 12yയും ക്യാൻസൽ ആവും. അപ്പൊ നമുക്ക് ബാക്കിയുള്ളത് 2.25x square minus 16y square. ഓക്കെ, ഇതാണ് നമ്മുടെ ഫൈനൽ ആൻസർ. ഇനി നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് a plus b plus c into a plus b minus c.
So a into a square plus ab plus minus ac plus ba plus b square. അടുത്ത ടേം ഞാൻ ചെയ്തു ba b square. അടുത്തതാണ് b minus bc. അടുത്തത് c വെച്ചിട്ട് ചെയ്യാം ca cb minus c square. സോ എല്ലാ ടേംസും കിട്ടി. സിയും സിയും കട്ടായി പോയി. അതുപോലെ തന്നെ ബി സിയും സി ബിയും കട്ടായി പോയി. അപ്പൊ നമുക്കുള്ളത് ടേംസ് എന്ന് പറഞ്ഞാൽ എ സ്ക്വയർ ഉണ്ട്, എ സ്ക്വയർ ബി സ്ക്വയർ ഉണ്ട്, മൈനസ് ഒരു സി സ്ക്വയറും ഉണ്ട്, പിന്നെ ഒരു എ ബി ഇവിടെ ഉണ്ട്, ഒരു എ ബി ഇവിടെ ഉണ്ട്. അപ്പൊ 2ab. സോ ഇതാണ് നമ്മുടെ ഈ ഒരു എക്സസൈസിലെ ആൻസേഴ്സ്. സോ നമ്മുടെ എക്സസൈസ് 9.4 കൂടെ കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നമ്മുടെ ലാസ്റ്റ് എക്സസൈസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഐഡന്റിറ്റീസ് ആണ്. ഇത്രയും നിങ്ങൾ പോർഷൻസ് പഠിച്ച് തരാതിന് ശേഷം മാത്രം ഐഡന്റിറ്റീസിലോട്ട് കിടക്കുക. ഐഡന്റിറ്റീസ് ഈ ലെസണിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക് ആണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. താങ്ക് യു.